എന്റെ സഹോദര, എത്ര ക്രിസ്ത്യാനിയൊക്കെ മോഹൻരാജ് എന്ന് പേരുള്ള ക്രിസ്ത്യൻ ബാപ്റ്റിസത്തിന്റെ അടിസ്ഥാനം ABCD അറിയാമോ? ബാപ്റ്റിസത്തോട് ചേർന്ന് നാമകരണമുണ്ട്. സ്നാനപ്പെടുമ്പോ പേര് കൊടുക്കും. ഒരുവൻ ക്രിസ്തുവിലായാലും അവൻ പുതിയ സൃഷ്ടിയാ. ഇത് അയ്യപ്പൻ സ്നാനപ്പെട്ടെന്ന് പറഞ്ഞു, പക്ഷെ അയ്യപ്പനായിട്ട് തന്നെ ഇരിക്കുക. ചൊരക്കാ വെള്ളത്തിൽ മുക്കി എടുത്തോലെ, ഒരു മാറ്റവും ഇല്ല. ഷമീർ സ്നാനപ്പെട്ടെന്ന് പറഞ്ഞത്, ഷമീർ സ്നാനപ്പെട്ട് കഴിഞ്ഞ് ഷമീർ തന്നെ. എന്തോ ഭാർഗവൻ, ഗോപാലൻ, ഇവനൊക്കെ സ്നാനപ്പെട്ടെന്നാ പറയുന്നത്. ഇവനൊക്കെ എങ്ങനെ ക്രിസ്ത്യാനിയാകുന്നത്? എടാ, ക്രിസ്ത്യാനിയാണെങ്കിൽ ആദ്യം ക്രിസ്ത്യൻ പേര് അവന് കൊടുക്കും. ഞാൻ നിനക്കൊരു പുതിയ പേര് തരുമെന്നാണ് ബൈബിളിലെ വാഗ്ദാനം. അത് ബിബ്ലിക്കലാണ്. പുതിയ പേര് കൊടുക്കുക, പുതിയ വസ്ത്രം കൊടുക്കുക, പുതിയ ചിന്ത കൊടുക്കുക, പുതിയ മാർഗം കൊടുക്കുക. ഇതാ ഞാൻ സകലവും പുതുതാക്കുന്നു. അതാണ് ക്രിസ്ത്യനൈസേഷൻ. നീ എങ്ങനെയാടാ മോഹൻരാജ ക്രിസ്ത്യാനിയായ? നീ എന്താടാ അയ്യപ്പ ക്രിസ്ത്യാനിയാന്ന് പറയുന്നത്? ക്രിസ്ത്യാനി അയ്യപ്പൻ ബോധമില്ല.